ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പോൾ 2 നാട്ടുമരുന്നുകളാണ് ഇതിൽ ചുമയ്ക്കൊക്കെ വേണ്ടിയിട്ടും കഫക്കെട്ടിന് വേണ്ടിയിട്ടുള്ള 2 നാട്ടുമരുന്നുകളാണ് ഇപ്പോൾ ഇതിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാധാരണയായിട്ട് എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്ന് തന്നെയാണ് ആടലോടകം. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു നാട്ടുമരുന്ന് തന്നെയാണ് ആടലോടകം. അപ്പോൾ അതിൻ്റെ ഇല തിളപ്പിച്ച് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ചുമ മാറാനായിട്ട്, നല്ലോണം കഫക്കെട്ടും ഒക്കെ മാറാനായിട്ട് നല്ലൊരു നാട്ടുമരുന്നാണ്. സാധാരണ ഒരു 5 വയസ്സ് വരെയുള്ള കുട്ടികളുള്ള വീടുകളുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ചുമയായിരിക്കും. കാരണം രോഗപ്രതിരോധ ശേഷി കുറവായത് കാരണം പെട്ടെന്ന് ആർക്കെങ്കിലും ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ കുട്ടികൾക്കും വരും. അതേപോലെ തന്നെയാണ് പ്രായമായ ഉണ്ടെങ്കിലും അവർക്ക് ഒരുപാട് ചുമയുടെ എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര കഫം ഉണ്ടെങ്കിലും അതൊന്നും മാറാതെ പഴകിയ കഫക്കെട്ടും ചുമക്കായിട്ട് മാറാനായിട്ടുള്ള, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു നാട്ടുമരുന്നാണിത്. നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ചെടിച്ചട്ടിയിലോ സാധാരണ മണ്ണിലൊക്കെ നട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ 2 തരത്തിലുള്ള ആടലോടകം ഉണ്ട്, വലുതുണ്ട് ചെറുതുണ്ട്. അതിൽ ചെറുതാണ് കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് മാറാനായിട്ട്, ചുമയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ചെറിയ ആടലോടകത്തിൽ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ ഉണക്കി പൊടിച്ച് അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടിയും കുറച്ച് കൽക്കണ്ട്, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കൽക്കണ്ടത്തിലോ തേനിലോ, അപ്പോൾ തേനും കൽക്കണ്ടൊക്കെ നമ്മുടെ ചുമക്കുള്ള നല്ലൊരു ഔഷധ മരുന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഒരുമിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്ര നല്ല ചുമയുണ്ടെങ്കിലും അത് മാറാനായിട്ട് നമുക്കൊരു പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും നല്ലൊരു പച്ചമരുന്നാണ്. അതുപോലെ തന്നെയാണ് തിപ്പലി. ഈ തിപ്പലി എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു പച്ചമരുന്നാണ്. കാരണം ഈ തിപ്പലി ഉപയോഗിക്കാത്ത ഒറ്റ ചുമയുടെ മരുന്നുണ്ടായില്ല. ആയുർവേദത്തിലാണെങ്കിലും അതേപോലെ ഹോമിയോ, ഇതിലെല്ലാത്തിലും നമ്മുടെ ഏത് മരുന്നിന് വേണമെങ്കിലും നമുക്ക് ഈ തിപ്പലിയുടെ ഒരു അംശം എന്താണെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ തിപ്പലി ഉപയോഗിക്കാത്ത മരുന്നുകൾ സാധാരണ വളരെയധികം കുറവാണ്. നമ്മളിപ്പോൾ കഫ് സിറപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതിലടങ്ങിയിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് നമ്മളിത് വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെപ്പോഴും പോയി കഫ് സിറപ്പ് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ആ കായ എടുത്ത്, ഇപ്പോൾ അതിൻ്റെ അതൊരു ഇളം കായാണ്. അത് നന്നായിട്ട് വലുതായിട്ട് ഒരു ബ്രൗൺ നിറമാവാൻ നേരത്ത് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടിയും കൽക്കണ്ടവും തേനോ ഏതാണോ കുട്ടികൾക്ക് ഇഷ്ടം അത് കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ഭയങ്കര കഫക്കെട്ടുള്ളവരാണെങ്കിലും, കുത്തി ചുമയുള്ളവരാണെങ്കിലും, വിട്ടുമാറാത്ത ചുമയുള്ളവരാണെങ്കിലും അവർക്കൊക്കെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ നമുക്കിത് ഒരു ചെറിയൊരു തണ്ട് മതി. അത് നമുക്ക് വേണമെങ്കിൽ മണ്ണിൽ നട്ടുപിടിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലാണെങ്കിലും. ഇപ്പോൾ ഇത് ഒരുപാട് പടരാനുള്ളൊരു സൗകര്യം ഉണ്ടായിരിക്കണം. കാരണം ഒരുപാട് അതിൻ്റെ കായ ഉണ്ടെങ്കിലാണ് ആ കായ എല്ലാം കൂടി നമുക്ക് ഉണക്കി പൊടിച്ച് ആ പൊടി നമുക്ക് വളരെ കുറച്ചളവിലേ കിട്ടുകയുള്ളൂ. കാരണം അത് അത്ര തന്നെ നമുക്കറിയാം ഭയങ്കര വില കൂടുതലുള്ള ഒന്നാണ് ഈ തിപ്പലിയുടെ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കുറേ കായകൾ ഉണക്കി പൊടിച്ചിട്ട് ഒരു ചെറിയ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു വളരെ ചെറിയൊരു കുറഞ്ഞ അളവ് മാത്രം മതി നമുക്ക് ചുമ മാറാനായിട്ട്, ചുമയും കഫക്കെട്ടൊക്കെ മാറാനായിട്ട് കുറച്ചളവ് മാത്രം മതി. അപ്പോൾ ഇത് ഒരുപാടുണ്ടെങ്കിലാണ് നമുക്കിപ്പോൾ ടെറസിൻ്റെ മുകളിലാണെങ്കിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പടർന്നു കിടക്കും. അപ്പോൾ അത് മൂക്കാൻ നേരത്ത് അത് മൂത്ത് നല്ല ബ്രൗൺ നിറമാകുമ്പോൾ അതെല്ലാം പറിച്ചെടുത്ത് അതെല്ലാം നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അപ്പോൾ കുറച്ചൊരു ചവർപ്പുണ്ട്. അപ്പോൾ ആ ചവർപ്പ് മാറാൻ വേണ്ടിയിട്ട് ഇത്തിരി ഈ സാധാരണ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ചവർപ്പുണ്ടെങ്കിൽ അവർ കുടിക്കില്ല, അപ്പോൾ നമുക്ക് കഴിക്കില്ല. അപ്പോൾ നമുക്ക് ഒരു ഇത്തിരി തേനോ കൽക്കണ്ടോ അത് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു കഴിച്ചോളും. അപ്പോൾ അത് നല്ലൊരു മരുന്നാണിത്. ഈ നമ്മുടെ എത്ര പഴകിയ കഫക്കെട്ട് മാറാനായിട്ടുള്ള നല്ലൊരു മരുന്നാണ് തിപ്പലി. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചമരുന്നുകളൊക്കെ വീട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലൊരു മരുന്നാണിത്. എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നതാണ്, ഒരുപാട് പടർന്ന് പിടിച്ചത്. അപ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇഴജന്തുക്കളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് പറിച്ച് കളഞ്ഞാണിപ്പോൾ രണ്ടാമത് അതിൽ തന്നെ അതിൽ ഉണ്ടായിരുന്ന മുഴുവനും പറിച്ച് കളഞ്ഞു. പക്ഷേ അതിൻ്റെ തണ്ട് അടിയിലുണ്ടായിരുന്ന കാരണം അതിൽ നിന്ന് മുളച്ച് വന്നേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്